ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും കേരള ചിക്കൻ എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നിലവിൽ ഇറച്ചിക്കോഴിയുടെ വില എല്ലാ ദിവസവും വിപണിയിൽ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്ന ഇറച്ചിക്കോഴിയുടെ എല്ലാ ദിവസത്തെയും യഥാർത്ഥ വില നിങ്ങളുടെ മൊബൈൽ ഹോം സ്ക്രീനിൽ എത്തിക്കുക എന്നുള്ളതാണ് ഈ ചാനലിൻ്റെ ലക്ഷ്യം. മലയാളത്തിൽ ആദ്യമായിട്ടാണ് ഇറച്ചിക്കോഴിയുടെ വില വീഡിയോ രൂപത്തിൽ എത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചാനലിൻ്റെ വിജയത്തിന് നിങ്ങളുടെ സഹകരണവും പ്രോത്സാഹനവും കൂടിയേ തീരൂ. എല്ലാ ദിവസവും ഇറച്ചിക്കോഴിയുടെ വില നിങ്ങളുടെ മൊബൈൽ ഹോം സ്ക്രീനിൽ എത്തിക്കുന്നതിന് വേണ്ടി ഈ വീഡിയോ ലൈക്ക് ചെയ്ത ശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. ഇങ്ങനെ ചെയ്താൽ എല്ലാ ദിവസവും നിങ്ങളുടെ മൊബൈൽ ഹോം സ്ക്രീനിൽ കോഴിയുടെ വില ഞങ്ങൾ എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ ഇനി ഇന്നത്തെ ഇറച്ചിക്കോഴിയുടെ വില നിലവാരം നോക്കാം. ഇന്നത്തെ ഇറച്ചിക്കോഴിയുടെ ഹോൾസെയിൽ വില 1 കിലോഗ്രാമിന് 85 രൂപയും ചില്ലറ വിൽപ്പന 1 കിലോയിന് 99 രൂപയുമാണ്. ടുഡേ ചിക്കൻ പ്രൈസ് wholesale rate ₹85 and retail price per kg 99 rupees. ഡിസ്ട്രിക്ട് അടിസ്ഥാനത്തിൽ ചിലപ്പോൾ കോഴിയുടെ വില നേരിയ വ്യത്യാസം വന്നേക്കാം. നിങ്ങളുടെ വീടിനടുത്തുള്ള ചിക്കൻ്റെ വിലയും സ്ഥലവും കമൻറ്റ് രൂപേണ നിങ്ങൾക്ക് രേഖപ്പെടുത്താവുന്നതാണ്. വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി നാളത്തെ കോഴിയുടെ വില നിലവാരവുമായി മറ്റൊരു വീഡിയോയിൽ വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.